Hi friends, we have a new video. We have a car reverse camera fit. We have a product on Amazon. We have a rate. The link in the description. Okay. Friends, we have open the box. We open it. Open the when the wiring guide I can do the set screen screen adapter load good canity and wiring camera US camera night vision camera extension wire on back load on the camera hole I drill bit. This wiring guide second model second wiring guide cameraman Danesh KP on the Chiamone. I Makila Lambikin. Your connection on the Malipa and I thought to come on the camera load to put on the connection. I will make a good Kanamanoka. Avidana camera load code. This screen load is the code in the positive and red color positive. And then connected to the negative. Now we will connect it. Red load connected to the black load negative. Insulate insulation to the insulate one year for 2. Insulation ഒക്കെ കഴിഞ്ഞു അപ്പോൾ നമുക്ക് ക്യാമറ വെക്കാനായിട്ട് ഫിക്സ് ചെയ്യാൻ വേണ്ടി ഒരു ഡ്രിൽ ബിറ്റ് അവർ തന്നിട്ടുണ്ട് 18.5 mm 18.5 mm ആണ് ഇതിന്റെ സൈസ് നമുക്ക് തുറന്നു നോക്കാം എങ്ങനെ ഇരിക്കണമെന്ന് ഇതാണ് അതിന്റെ ഡ്രിൽ ബിറ്റ് നമ്മളത് ഡ്രില്ലറിലോട്ട് കയറ്റിയാണ് ചക്കി വെച്ചത് ടൈറ്റ് ആക്കി drilling ഒക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം അവിടെ ഒരു പോയിന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അവിടെ ഓൾറെഡി ഓക്കെ പെർഫെക്റ്റ് ആയിട്ട് ഹോൾ വന്നിട്ടുണ്ട് ഈ ഹോളിലോട്ടാണ് നമ്മളിപ്പോൾ ക്യാമറ ഫിക്സ് ചെയ്യാൻ പോകുന്നത് അപ്പോൾ നമ്മുടെ ക്യാമറയുടെ കണക്ഷൻ നമ്മളെ സൈഡ് വഴി താഴോട്ട് ഇട്ട് കൊടുക്കുകയാണ് അടുത്ത് ക്യാമറയുടെ അറ്റം വരെ എത്തണം അപ്പോൾ അടിയിലെത്തിയിട്ടുണ്ട് നമ്മളപ്പോൾ ക്യാമറ ഹോൾ ഇട്ടേക്കണ ആ ഭാഗത്തോട്ട് എത്തിക്കണത് ക്യാമറ കയറ്റിയാണ് അതിൻ്റെ അകത്തോട്ട്
അതിൻ്റെ അടിയിൽ കൂടെ അത് എടുക്കുകയാണ് നമ്മൾ. അങ്ങനെയാണ് കണക്ട് ചെയ്യണേ. ആ റെഡിലോട്ട് അഡാപ്റ്റർ കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ കണക്ഷൻസ് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ മഞ്ഞ കോഡ് വെയർ കോഡ് മഞ്ഞ കളറുള്ള ഒരു കോഡ് വെയറിലോട്ട് കൊടുക്കുക. അടുത്തൊരു അഡാപ്റ്ററിൻ്റെ കണക്ഷനാണ്, അത് അടുത്ത ആ കോഡിലോട്ട് കൊടുക്കുക. നന്നായിട്ട് ഇൻസുലേറ്റ് ചെയ്യണം. ഇൻസുലേഷൻ എപ്പോഴും നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് ഇൻസുലേറ്റ് ചെയ്യുക. നമ്മുടെ ഇൻസുലേഷൻ കഴിഞ്ഞ് അതിൻ്റെ അകത്തോട്ട് കയറ്റി വെക്കണത്. ഫ്രണ്ടിലോട്ടൊരു സ്ക്രീനിലോട്ടൊരു കോഡ് വയർ ഉണ്ട്. അപ്പോൾ അതോടെ എടുക്കുകയാണ്. നമ്മുടെ ഈ സൈഡിൽ അഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഗ്യാപ്പ് വഴി വലിച്ചെടുക്കുക. ഒരു എക്സ്റ്റൻഷൻ വയർ തന്നിട്ടുണ്ട് ഫ്രണ്ട് വരെ എത്താനായിട്ട്. അത് നമ്മൾ ഹോളിൽ നിന്ന് എടുത്ത ആ വയർ സൈഡ് വഴി നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ ടോപ്പിലെ റൂഫിൻ്റെ സൈഡിലൊരു വഴിയുണ്ട്. ഈ വഴി കൂടെ നമ്മൾ കടത്തി വിടാൻ പോവുകയാണ്. ഈ ഒരു ലൈൻ്റെ അകത്ത് കൂടെ നമ്മളെല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ ഇൻസുലേറ്റ് ചെയ്യുക. ഇൻസുലേറ്റ് ചെയ്ത് പക്കയാക്കി എടുക്കുക. അതിന് വേണമെങ്കിൽ ഗ്യാപ്പിലോട്ട് കയറ്റി വെക്കണം. നമുക്കിതിൻ്റെ ഗ്ലാസിൻ്റെ കവറിന് അഴിച്ച് മാറ്റാം. ഓക്കെ, ഫ്രഷ് സാധനമാണ്. അപ്പോൾ ഞങ്ങൾക്ക് റിവേഴ്സ് ഇട്ട് നോക്കാം. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. റിവേഴ്സ് ഇടുകയാണ്. ക്യാമ ഒന്നും ഇപ്പം എൻ്റെ അച്ഛൻ്റെ വണ്ടിയാണ് ബാക്കിൽ ഇരിക്കണേ. ഇവിടെ വീടിൻ്റെ അടുത്തൊരു അങ്കിളുണ്ട്. അങ്കിളാണ് ബാക്കിൽ നിൽക്കുന്നത്. ആ റിവേഴ്സ് കക്കയിട്ട് വന്നിട്ടുണ്ട്. റേസ് ചെയ്ത് നോക്കി വണ്ടി, ഒരിളക്കമില്ല. അക്ക എർത്തിങ് കറക്റ്റ് ആയില്ലെങ്കിൽ നമുക്ക് ഇങ്ങനൊരു വിഷ്വൽ കിട്ടില്ല. അപ്പോൾ എല്ലാവരും എർത്തിങ് ഒക്കെ പക്കയായിട്ട് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യത്തെ വീഡിയോ ആണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് പറയാം. ഞങ്ങൾ ഇനി അടുത്ത പ്രാവശ്യം ഞങ്ങൾ എന്തായാലും മാറ്റി വരും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, സൈനിങ് ഓഫ്.